ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വറുത്തരച്ച ട്രഡീഷണൽ ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ സൈസ് തക്കാളിയാണ്, പിന്നെ 3 പച്ചമുളക് നടു കീറിയത്, പിന്നെ ഒരു സബോള ചെറുതായിട്ട് കനലേണ്ട അരിഞ്ഞത്, പിന്നെ മല്ലിപ്പൊടി, കറിവേപ്പില, പിന്നെ ചുവന്നുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, വലിയ ജീരകം, പിന്നെ ഉലുവ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തേങ്ങ, ചിക്കൻ. ഞാനിതൊരു 1/2 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന മൺചട്ടിയിലാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള കറിയാകുമ്പോൾ മൺചട്ടിയിൽ വെക്കാവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചട്ടി ചൂടായിട്ട് വരുന്നു. അപ്പോൾ നമുക്ക് ലേശം ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ മതി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിക്ക് ഒരു 1/2 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉലുവയൊക്കെ പൊട്ടി തുടങ്ങി. ഉലുവ പൊട്ടിയ ശേഷം നമുക്ക് അതിലേക്ക് പച്ചമുളക് കീറിയതും ഒരു സവോള അരിഞ്ഞ് വെച്ചതും അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുള്ളൂ. 1/2 ടീസ്പൂൺ ഉപ്പേ ചേർത്തിട്ടുണ്ടാവുള്ളൂ. സവോള ഒരു ഗോൾഡൻ കളറായി വരുവോളം നല്ല ആവാൻ വേണ്ട, ബ്രൗണിഷ് കളറൊന്നും ആവേണ്ട, പക്ഷേ ഒരു ഗോൾഡൻ കളർ ആവുകയോളം ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി വഴന്നെടുക്കാം. അടച്ച് വെച്ചിട്ട് എല്ലാ ടൈമിൽ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. മൺചട്ടി ആവുകൊണ്ട് നല്ല ചൂടുണ്ടാവുമല്ലോ. പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ഗ്യാസിൽ, ഇതിൻ്റെ തന്നെ അപ്പുറത്തെ ഗ്യാസിൽ ഫ്ലെയിം ഓണാക്കാം. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയിലേക്ക് വറക്കാൻ ആവശ്യമായിട്ടുള്ള സ്പൈസസ് എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിൽ വെക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി, തക്കാളി, മസാല എങ്ങനെയായി നോക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മുളക് ഇട്ടതുകൊണ്ടും പിന്നെ കുരുമുളക് തേങ്ങ വറുക്കുന്നതുമല്ല, അതുകൊണ്ടൊരു 1.5 ടീസ്പൂണ് മുളക് പൊടി. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിൽ വെക്കണം. എന്താ വെച്ചാൽ മസാല കരിഞ്ഞ് പിന്നെ കറിയുടെ ടേസ്റ്റ് തന്നെ ആകെ മാറിപ്പോവും. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ നല്ല ചൂടുണ്ടാവും ആ ടൈം. അപ്പോൾ നമുക്ക് നല്ല ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കനിൽ ലേശം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാനിടുമ്പോൾ പറയാൻ വിട്ടു, 2 സ്പൂണും നിറയെ ഇടണം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു ലേശം കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കാണ്ട് വരും. ഞാൻ ലേശം ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ, സബോള വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ലേശം കൂടെ ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് വേണ്ട സ്പൈസസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം.
അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ സ്പൈസസിലേക്ക് നമ്മൾ തേങ്ങ ഒരു 1.25 കപ്പ് തേങ്ങ ചിരവിയതുണ്ടാവും, അതെനിക്ക് ഇട്ട് കൊടുക്കുക. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ മോനും കൂടെ ഉണ്ട്, അതുകൊണ്ട് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ വറക്കാൻ വേണ്ടി വെച്ച തേങ്ങയിലേക്ക് നമ്മൾ ചുവന്നുള്ളി ഒരു 5 ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 കറിവേപ്പില, ഒരു നുള്ള കറിവേപ്പില, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ കരിയാണ്ട് നന്നായിട്ട് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ തേങ്ങ അവിടെ വറവായി കൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയം തന്നെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് വന്നു. ഞാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങ അങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാവുമല്ലോ നന്നായിട്ട് ഇളക്കണം. നല്ല വറുത്ത് വന്നിട്ട് വറവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂണോടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ടോട്ടല് 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ആയിട്ടുണ്ട്. 2 ടീസ്പൂൺ നിറയെ ചിക്കനിലിട്ടു, 1/2 ടീസ്പൂൺ ഇപ്പോൾ തേങ്ങയിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലേശം ഒരു 1/4 ടീസ്പൂൺ മുളകും പൊടിയും ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ലോണം വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തേങ്ങ നന്നായിട്ട് ചൂടാറട്ടെ. ഈ ഫ്രൈ പാനിൽ തന്നെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഫ്രൈ പാനിൻ്റെ ചൂടുകൊണ്ട് കരിഞ്ഞു പോകും. അല്ല വേറെ പ്ലേറ്റിൽ ആക്കി മാറ്റി വെക്കുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ നല്ലോണം അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. തേങ്ങ വറുത്ത് വെച്ച തേങ്ങ ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാനിതിലേക്ക് തേങ്ങ മുഴുവനായിട്ട് അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെയ്തിട്ടുണ്ട്, ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് താളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 മണി ഇപ്പോൾ എണ്ണയ്ക്ക് ചൂടായിട്ട് ഞാൻ ഉലുവ ഇട്ടുണ്ടായിരുന്നു. ഉലുവ നന്നായി പൊട്ടി വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചെറിയുള്ളി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിവേപ്പിലയും ഉള്ളി നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ട്രഡീഷണൽ ആയിട്ടുള്ള ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ബൈ.